നമസ്കാരം വാമീസ് പെള്ളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ചിക്കൻ ബിരിയാണിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചിക്കൻ ബിരിയാണി ഇങ്ങനെ റെഡിയാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ബിഗിനേഴ്സിനും ബാച്ചിലേഴ്സിനും ഒക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനിവിടെ ചിക്കന്, തക്കാളി, സവോള എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ആ പാത്രത്തിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് ഏലക്ക, ഗ്രാമ്പൂ, പട്ട, അതുപോലെ തന്നെ കുറച്ച് ജീരകം കൂടെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഉപ്പും ശകലം ഇടണം. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ റൈസ് കഴുകി നന്നായിട്ട് കുതിർത്ത് ഒരു 30 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റൈസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 ഗ്ലാസ് റൈസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ റൈസ് നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു, വൃത്തിയാക്കി വെച്ചതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ റൈസ് ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഈ റൈസ് ഒന്ന് വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ റൈസൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ഇനി നോക്കിയെങ്കിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതിന്ന് കൈകൊണ്ട് നമ്മളൊന്ന് ഒരു റൈസ് എടുത്ത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് നോക്കുമ്പോൾ അത് ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിത് മാറ്റാം. ഇനി നമുക്ക് ഇതിന് മസാല റെഡിയാക്കണം. ചിക്കൻ മസാല റെഡിയാക്കണം. അതിനായിട്ട് നമ്മളൊരു വേറൊരു പാത്രം വയ്ക്കുക. നല്ല അടികട്ടിയുള്ളൊരു പാത്രം വയ്ക്കുക. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്. അതിന് പകരം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. സവോള ഞാനൊരു 4 മീഡിയം സൈസ് സവോള വളരെ നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുത്താണ്. അപ്പോൾ നമ്മളിത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. ബിഗിനേഴ്സിനൊക്കെ അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും ഒക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വേറെ സവാള ഒന്നും ഫ്രൈ ചെയ്ത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് അങ്ങനെയൊന്നും നമ്മൾ ഇടുന്നില്ല. നമ്മളിപ്പോൾ ചേർക്കുന്ന ഈ 4 സവോള മാത്രമേ ഉള്ളൂ. 4 മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്തിട്ട് നമ്മളത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വഴറ്റിയെടുത്തിട്ട് ഇത് നന്നായിട്ട് ഇച്ചിരി ഉപ്പും ചേർത്തിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ 1 കിലോ ചിക്കനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ 4 ഗ്ലാസ് റൈസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കിലോ ചിക്കനും വളരെ നല്ലൊരു വലിപ്പമുള്ള രീതിയിൽ നമ്മൾ ബിരിയാണിക്ക് ആകുമ്പോൾ ഇച്ചിരി വലുപ്പത്തിൽ കട്ട് ചെയ്തോളൂ. അപ്പോൾ അതുകൂടെങ്കിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചിക്കനും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സവോള നന്നായിട്ട് ചിക്കനിലെല്ലാം ഒന്ന് പിരളുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമ്മളിതൊന്ന് ആവി കയറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആവി കയറി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കൻ ചെറുതായിട്ടൊന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതിനകത്ത് വേറെ ഒരു മസാലപ്പൊടികളും ഞാൻ ചേർക്കുന്നില്ല. ഓൺലി ബിരിയാണി മസാല മാത്രം. അതൊരു 4 ടേബിൾ സ്പൂൺ നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മുളക് പൊടി വേറെ ഒരു പൊടി ബിരിയാണി മസാലയിൽ ഓൾറെഡി എല്ലാം ചേർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ബിരിയാണി മസാല മാത്രം മതി ഇതിനുണ്ടാക്കാനായിട്ട്. ബിരിയാണി മസാലയും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
വീണ്ടും ഇതൊരു 5 മിനിറ്റോടെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നു. അതിന് 5 മിനിറ്റിന് ശേഷം വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇച്ചിരൂടെ ചിക്കൻ നന്നായിട്ടൊന്ന് വെന്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഒരു 3 പച്ചമുളക് ഞാനിതിനകത്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇച്ചിരി എരിവുള്ള പച്ചമുളകാണ്. ഒരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതുകൊണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി ഇത് അടച്ച് വയ്ക്കാം. കാരണം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് അതൊന്ന് മിക്സ് ആകണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ പിന്നെയും കുക്ക് ചെയ്യുക. ഓക്കെ, ഞാനിപ്പം വീണ്ടും 5 മിനിറ്റിന് ശേഷം നമ്മളുടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് നന്നായിട്ട് അതെല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തൈര് പുളിയില്ലാത്ത തൈര് എടുക്കുകയാണ്, അതാണ് നല്ലത്. ഒരുപാട് ചെറിയ പുളി മതി, ഒരുപാട് പുളി ഒട്ടും ഇല്ലാത്തതും എടുക്കണ്ട കേട്ടോ. ഇച്ചിരി പുളിയുള്ള എന്നാൽ കൂടുതൽ പുളിയില്ലാത്ത 4 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ട് കട്ടയില്ലാതെ തൈര് ചേർക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മളിതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോരുത്. നമ്മൾ സവോള വഴറ്റാൻ നേരമാണ് ഇച്ചിരി ഉപ്പ് ചേർത്തത്. ഇനി ഇതെല്ലാം നന്നായിട്ട് തൈര് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് പുതിന ഇലയും മല്ലിയിലയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കും. പുതിനയിലയും മല്ലിയിലയും നന്നായിട്ട് കട്ട് ചെയ്യുക. നമ്മളിനി ഇതിനകത്ത് മല്ലിയിലയോ സവോളയോ ഒന്നും ചേർക്കുന്നില്ല നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മളിത് സിമ്പിൾ രീതിയിലായതുകൊണ്ട് ഇതാണ് നമ്മുടെ ഫൈനൽ. ഓക്കെ, ഇനി ഉപ്പും കൂടി ലാസ്റ്റ് ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളിത് ലെയറായിട്ട് റൈസുമായിട്ട് കൂട്ടി യോജിപ്പിച്ചാൽ മാത്രം മതി. നമ്മുടെ ബിരിയാണി റെഡിയായി. വളരെ സിമ്പിളല്ലേ? ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഒരു 5-10 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തോളുക. ഓക്കെ, ഇപ്പോൾ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബിരിയാണി നമുക്ക് റെഡിയാക്കാം, ലെയർ ചെയ്യാം. നമുക്ക് നമ്മുടെ ചിക്കന് ഇട്ട് കൊടുക്കാം. അതിന് പുറത്ത് റൈസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇച്ചിരി കിസ്മിസ് നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത് കിസ്മിസും കാഷ്യൂസും എടുത്തിട്ട് നമുക്ക് അതും കൂടി വിതറി കൊടുക്കാം. നിങ്ങൾക്ക് കളർ ചേർക്കണമെങ്കിൽ കളർ ചേർക്കാം. ഞാൻ കളർ ചേർക്കാറില്ല. അതിന് പകരം ഇച്ചിരി മഞ്ഞൾപ്പൊടി ചൂടുവെള്ളത്തിലെടുത്തിട്ട് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. റൈസിന് ഒരു നല്ല കളർ കൂടെ കിട്ടും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ചിക്കൻ ബിരിയാണി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ, ഒട്ടും സമയം കളയേണ്ട എന്നാൽ അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കിപ്പോൾ സമയമില്ലാത്ത നേരത്തൊക്കെ നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ ബിരിയാണി കഴിക്കണം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ പുതിയതായിട്ട് ആദ്യമായിട്ട് ഇന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ കൂടെ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യിക്കൊള്ളുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.